നമസ്കാരം. ശിവ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. CBSEയുടെ 10ാം ക്ലാസ് പരീക്ഷ അടുത്ത് വരികയാണ്. CBSEയുടെ പാഠഭാഗങ്ങളെല്ലാം ടീച്ചർ നേരത്തെ പഠിപ്പിച്ചിട്ടിട്ടുണ്ട്. എന്നാലും ചട്ടമ്പി സ്വാമികൾ എന്ന ഉപപാഠ പുസ്തകത്തിന്റെ ചാപ്റ്റർ വൈസ് ഒരു റിവിഷൻ നടത്താമെന്ന് ചിന്തിക്കുകയാണ്. ഇത് മാത്രമല്ല, ഈ ചട്ടമ്പി സ്വാമികളും നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠഭാഗങ്ങളും ചേർത്തുള്ള റിവിഷനും നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇപ്പൊ നമുക്ക് ഈ ചട്ടമ്പി സ്വാമികളിലെ ഓരോ ചാപ്റ്റർ ആയിട്ട് അതിലെ ഓരോ ചോദ്യങ്ങൾ നോക്കി പോവാം. ചില ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസ് കൂടെ ടീച്ചർ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇതിലെ ഓരോ ചോദ്യ ഓരോ ചാപ്റ്ററിലെയും ഓരോ ക്വസ്റ്റ്യൻസ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ലോകത്ത് ബൃഹത്തും മഹത്തുമായ പലതിന്റെയും തുടക്കം വളരെ ലഘുവാണ് എന്നൊരു പ്രസ്താവനയിലാണ് ഈ ഒരു ഒന്നാം ഭാഗം ആരംഭിക്കുന്നത്. അപ്പൊ ഇത് ഈ ഒന്നാമത്തെ ചാപ്റ്ററില് ചട്ടമ്പി സ്വാമികളുടെ ജനനം, അദ്ദേഹത്തിന്റെ വളർച്ച, വിദ്യാഭ്യാസം ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. അദ്ദേഹം സ്കൂളിൽ പഠിക്കുന്നതിനുള്ള ഒരു മാർഗം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല, കുഞ്ഞനെ ഉണ്ടായിരുന്നില്ല. ചട്ടമ്പി സ്വാമികളുടെ ചെറുപ്പത്തിലെ പേരാണല്ലോ കുഞ്ഞൻ. പിതാവിൽ നിന്നാണ് അവൻ അക്ഷരമാല പഠിച്ചത്. അല്പത്തെ കുട്ടികളുടെ പുസ്തകങ്ങൾ വാങ്ങി വായിക്കുമായിരുന്നു. കൊല്ലൂർ മഠത്തിൽ ഉള്ള അധ്യാപകൻ അവിടുത്തെ കുട്ടികളെ സംസ്കൃതം പഠിപ്പിക്കുന്നത് കേട്ടാണ് അദ്ദേഹം സംസ്കൃതം പഠിച്ചത്. അപ്പോൾ ഇവന് ഈ കുഞ്ഞന് സംസ്കൃതത്തിലുള്ള അറിവ് മനസ്സിലാക്കിയ അധ്യാപകൻ മറ്റുള്ള കുട്ടികളോടൊപ്പം കയറിയിരുന്ന് പഠിക്കാൻ ഇവനൊരു അനുവാദം നൽകുകയാണ്. മാത്രമല്ല, ആ ഒരു അധ്യായത്തിൽ ഫസ്റ്റ് ചാപ്റ്ററിൽ പറയുന്നുണ്ട്, തിരു മധുരപ്പേട്ട രാമൻപിള്ളയുടെ കളരിയിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഒരു ബന്ധു കൊണ്ടുവന്നാക്കി. അപ്പോൾ അവിടെ വെച്ചാണ്, പ്രായം കൂടിയവനായതുകൊണ്ട് ക്ലാസ്സിലെ കാര്യങ്ങൾ നന്നായി നിയന്ത്രിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ചട്ടമ്പി എന്നുള്ള ഒരു പേര്, ഇദ്ദേഹത്തിന് മോണിറ്റർ എന്നുള്ള അർത്ഥത്തിലാണ് ഈ ചട്ടമ്പി എന്ന പേര് ലഭിച്ചത്. അപ്പൊ ആശാൻ ഇല്ലാത്തവ മറ്റു വിദ്യാർത്ഥികളെ നിയന്ത്രിക്കുന്നതൊക്കെ ചട്ടമ്പി ആയിരുന്നു. ചട്ടം പഠിപ്പിക്കുന്ന ആള് എന്നുള്ള രീതിയിലാണ് ചട്ടമ്പി എന്ന പേര്. പിന്നീട് അദ്ദേഹത്തിന് ആ പേര് സ്വന്തമായി തീരുകയാണ്. പിന്നെ കളരിയിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം കാളിക്ഷേത്രത്തിൽ ചെന്ന് മൗനമായിട്ട് ഇരിക്കുന്ന ഒരു രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നെ ജാതി വ്യവസ്ഥയ്ക്ക് നേരെ വളരെയധികം പ്രതികരിച്ച വ്യക്തിയാണ് ചട്ടമ്പി സ്വാമികൾ. അപ്പൊ ആ സമയത്ത് അദ്ദേഹത്തിന് ഈഴവ സുഹൃത്തുക്കളുടെ വീട്ടിൽ കയറി ആഹാരം കഴിച്ചതായിട്ട് ഒക്കെ പറയുന്നുണ്ട്. പിന്നെ സംഗീതത്തോടുള്ള അദ്ദേഹത്തിന്റെ അഭിരുചിയൊക്കെ ഒന്നാമത്തെ ചാപ്റ്ററിൽ പറയുന്നു. സംഗീതത്തോടും കലകളിലും ഉള്ളോടും അടങ്ങാത്ത ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന് അത് പരിപോഷിപ്പിച്ചെടുക്കാൻ പറ്റിയില്ല. പിന്നെ അദ്ദേഹത്തിന് വേണ്ടത് ഒരു ഗുരുവായിരുന്നു. അപ്പൊ ഒരു ഗുരുവിന് വേണ്ടി അദ്ദേഹം ക്ഷേത്രത്തിൽ കണ്ടെത്തിയ ജടാധാരിയായ സന്യാസിയെ പിന്തുടർന്നു. ആ സന്യാസി കുഞ്ഞന് കുറെ മന്ത്രോപദേശങ്ങളൊക്കെ നൽകി അനുഷ്ഠാനങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ കുഞ്ഞൻ എന്ന ദരിദ്ര ബാലന്റെ ചട്ടമ്പി സ്വാമികൾ എന്ന ഉന്നത പദവിയിലേക്കുള്ള യാത്രയാണ് നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിൽ കാണുന്നത്. അപ്പൊ ആദ്യ പടിയായിട്ട്, അദ്ദേഹത്തിന്റെ ഉയർച്ചയുടെ ആദ്യ പടിയായിട്ട് നമ്മൾ കാണുന്നത് സന്യാസിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ്. ഇപ്പൊ ലോകത്ത് മഹത്വം ബൃഹത്തുമായ പലതിന്റെയും തുടക്കം വളരെ ലഘുവായിരിക്കുന്നു എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുന്നതാണ് ഈ ഒന്നാമത്തെ ഭാഗം. ഇനി നമുക്ക് രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകാം. രണ്ടാമത്തെ ചാപ്റ്ററിലെ ജ്ഞാനത്തിൽ, അറിവിൽ ജാതിയും മതവും ഇല്ല എന്നൊരു യാഥാർത്ഥ്യം അദ്ദേഹം ജീവിതത്തിൽ പ്രതിഫലിപ്പിച്ചിരുന്നു. അതോടൊപ്പം വിദ്യാഭ്യാസം നേടാൻ അദ്ദേഹത്തെ സഹായിച്ച സാഹചര്യങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ്. സന്യാസി ആകണമെന്നുള്ള മോഹമുള്ളപ്പോഴും അദ്ദേഹം എന്ത് ജോലി ചെയ്യാനും തയ്യാറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ അർദ്ധ സഹോദരനായിരുന്ന കൊല്ലൂർ കൃഷ്ണപിള്ളയാണ് അദ്ദേഹത്തെ ആധാരമെഴുത്ത് ജോലിക്കായിട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ആധാരമെഴുത്തിന്റെ ഒരു പ്രത്യേകത നോക്കുകയാണെങ്കിൽ, ആധാരമെഴുത്തിന് വലിയ കൂലിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നെയ്യാറ്റിങ്കരയിലെ രജിസ്ട്രേഷൻ ഇൻസ്പെക്ടറായിരുന്ന ഷൺമുഖ സുന്ദരപിള്ള ആണ് ഇദ്ദേഹത്തിന് രജിസ്ട്രേഷൻ ഇല്ലാത്ത ദിവസങ്ങളിലും പണം നൽകണമെന്ന് ഉത്തരവിട്ടത്. അപ്പൊ ആ സൗജന്യം പറ്റി ആധാരം എഴുതാതിരിക്കാൻ ചട്ടമ്പി തയ്യാറായില്ല. മാത്രമല്ല, അദ്ദേഹത്തിന് കിട്ടുന്ന പ്രതിഫലത്തിൽ നിന്ന് അദ്ദേഹം ഒന്ന് രണ്ട് ചക്രം അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്ക് നൽകുമായിരുന്നു. അപ്പൊ ഈ ഒരു ജോലി അദ്ദേഹത്തിന് വല്ലാതെ മുഷിഞ്ഞപ്പോഴാണ് തിരുവിതാംകൂർ ദിവാനായത്. അപ്പോൾ മറ്റു ജോലിയെ കുറിച്ച് അദ്ദേഹം ആലോചിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന സാർ ടി മാധവരായ കുഞ്ഞൻപിള്ളയുടെ ആ കണക്കിലുള്ള അറിവ് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തെ മാസം 4 രൂപ ശമ്പളത്തിൽ കണക്കെഴുത്ത് ആശാനായിട്ട് നിയമിച്ചു. അവസാനം മാസാവസാനം 10 രൂപ കിട്ടിയെങ്കിലും കുഞ്ഞൻപിള്ള അർഹതപ്പെട്ടത് മാത്രം എടുത്തിട്ട് ബാക്കി തിരികെ നൽകി. അപ്പോൾ 4 രൂപ അദ്ദേഹം വീട്ടിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് അവിടെ ത്രിവിക്രമൻ തമ്പി എന്നുള്ള ഒരു പരാക്രമീയ തഹസിൽദാരുടെ കീഴിലാണ് അദ്ദേഹം ജോലി ചെയ്തത്. അദ്ദേഹത്തിന് അത് കൂടുതൽ ദിവസം തുടർന്നു കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ അദ്ദേഹം ഈ ത്രിവിക്രമൻ തമ്പിയുമായിട്ട് പിണങ്ങി പിരിഞ്ഞ് ജോലി ഉപേക്ഷിച്ചു. പിന്നീട് ജ്ഞാനപ്രചകരം എന്നുള്ള പേരില് തിരുവനന്തപുരത്തെ വിജ്ഞാനദാഹികളായ ചെറുപ്പക്കാരെല്ലാവരും കൂടെ ചേർന്ന് നടത്തിയിരുന്ന ഒരു ഗ്രൂപ്പിനകത്ത് അദ്ദേഹം അംഗമായി. അപ്പൊ അതിനകത്ത് വേദാന്ത പ്രഭാഷണങ്ങൾ ഉണ്ടായിരുന്നു, മതപ്രബോധനങ്ങൾ ഉണ്ടായിരുന്നു, സംഭാഷണങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം അദ്ദേഹത്തിന് അവിടെ വെച്ച് എല്ലാവരും കൂടെ ഒത്തുചേർന്നിരുന്ന് ഈ ഒരു വേദാന്തത്തെ കുറിച്ച് ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. അവിടെ വെച്ചാണ് അദ്ദേഹം അയ്യാവ് സ്വാമിയുമായിട്ട് കണ്ടുമുട്ടുന്നതും അദ്ദേഹവുമായിട്ട് യോഗ
വിദ്യ അഭ്യസിക്കുന്നതിന് കാരണമായത്. സ്വാമിനാഥ ദേശികളുടെ സ്നേഹവാചനമായിട്ട് മാറിയിട്ട് തമിഴിലെ ഒരുപാട് ഗ്രന്ഥങ്ങൾ, പുരാണ ഗ്രന്ഥങ്ങളൊക്കെ അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ ജഡാപാഠിയെ പരിചയപ്പെട്ടു. സുബ്ബയ്യ ജഡാപാഠിയെ പരിചയപ്പെട്ടതിന് ശേഷം അദ്ദേഹം തമിഴിലും സംസ്കൃതത്തിലുള്ള എല്ലാ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള പാണ്ഡിത്യം അദ്ദേഹത്തിന് ലഭിച്ചു. അങ്ങനെ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് മടങ്ങിയെത്തി. അപ്പൊ പലപ്പോഴും യാത്രക്കിടയിൽ ആഹാരമൊന്നും ഇല്ലാതെയാണ് ഇദ്ദേഹം കഴിഞ്ഞത്. അതിനിടയിൽ ആത്മാനന്ദ സ്വാമികൾ എന്നൊരു വിദ്വാനിൽ, ഒരു സിദ്ധനിൽ നിന്ന് മർമ്മവിദ്യയുടെ പ്രായോഗിക തലങ്ങളും ഇസ്ലാമിക ദർശനമൊക്കെ അദ്ദേഹം മനസ്സിലാക്കി. വടിവേശ്വരത്ത് വെച്ചാണ് എച്ചിലിലകളിൽ നിന്ന് ഉച്ഛിഷ്ടം ഭക്ഷിക്കുന്ന നായ്ക്കളോടൊപ്പം ആഹാരം തിന്നുന്ന ഒരു വൃദ്ധനെ അദ്ദേഹം കണ്ടത്. അയാളിൽ എന്തോ ഒരു സവിശേഷമായ സിദ്ധി ഉണ്ടെന്ന് കണ്ട് കുഞ്ഞൻ ആ യാചകനെ പിന്തുടർന്നു. അപ്പോൾ ഈ യുവാവും അസാമാന്യനാണെന്നും അയാളിലും എന്തോ ആധ്യാത്മികമായ തേജസ് ഉണ്ടെന്ന് ഭിക്ഷുവും മനസ്സിലാക്കി. അങ്ങനെ ആ യോഗി വര്യൻ യോഗ വിദ്യയുടെ മർമ്മപ്രധാനമായ അംശങ്ങൾ കുഞ്ഞൻപിള്ളയ്ക്ക് പകർന്നു കൊടുത്തു. മാത്രമല്ല ആ യോഗി വര്യൻ പ്രണവമന്ത്രം അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ ജ്ഞാനത്തിന് ജാതിയും മതവും ഇല്ല എന്നൊരു യാഥാർത്ഥ്യം അദ്ദേഹം ഈ രണ്ടാം ഭാഗത്ത് മനസ്സിലാക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ഭാഗത്ത് കുഞ്ഞൻപിള്ള സന്യാസത്തിന്റെ ആരംഭത്തിലേക്ക് പോവുകയാണ്. മൂന്നാമത്തെ ചാപ്റ്ററില് അപ്പൊ തിരുവനന്തപുരത്ത് അദ്ദേഹം മടങ്ങിയെത്തിയപ്പോൾ വലിയൊരു വിജ്ഞാനിയായിട്ടാണ് ആളുകൾ അദ്ദേഹത്തെ കണ്ടത്. ബ്രഹ്മചര്യത്തിന്റെ കഠിനമായ നിഷ്ഠകളാണ് അദ്ദേഹം പാലിച്ചിരുന്നത്. കിട്ടുന്നത് കഴിക്കുക, ഇടം കിട്ടിയെടുത്ത് കഴിയുക, സൗകര്യങ്ങളെ കുറിച്ച് ആലോചിക്കാതെ കഴിയുക, ഇതൊക്കെയായിരുന്നു ചട്ടമ്പി സ്വാമികളുടെ ജീവിതചര്യം. അപ്പൊ അമ്മയുടെ മരണത്തോട് അദ്ദേഹം പൂർണ്ണമായി ഒരു സന്യാസിയായിട്ട് മാറി. അപ്പൊ ധാരാളം പുസ്തകങ്ങൾ വായിച്ചിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഉറച്ച ചിന്താഗതിയും തെളിഞ്ഞ ധാരണയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അകന്ന ബന്ധത്തിലുള്ള കേശവപിള്ളയുടെ ഭാര്യയുടെ മരുന്നുകൾ കൊണ്ട് മാറാതിരുന്ന രോഗം മന്ത്രവാദത്തിലൂടെയാണ് കുഞ്ഞൻപിള്ള ഭേദമാക്കിയത്. അപ്പൊ വൈദ്യനായി മാന്ത്രികനായിട്ടൊക്കെയാണ് ചട്ടമ്പി സ്വാമികൾ ആ സമയത്ത് പ്രശസ്തി നേടിയത്. അപ്പൊ അദ്ദേഹത്തിന് വെയിലത്ത് ഇറങ്ങാൻ വളരെ മടിയായിരുന്നു. അപ്പൊ രാത്രികളിലാണ് അദ്ദേഹത്തിന്റെ യാത്രകൾ കൂടുതലും. അപ്പോൾ അദ്ദേഹം അങ്ങനെയുള്ള യാത്രയ്ക്ക് പോകുന്ന തന്നെ ചില വീടുകളിൽ അപൂർവമായ ചില ഗ്രന്ഥങ്ങൾ കാണാം. അത് തപ്പിപ്പിടിച്ച് വായിക്കാനാണ് ഇങ്ങനെയുള്ള യാത്രകൾ സമയങ്ങൾ അദ്ദേഹം ഉപയോഗിച്ചു. അപ്പൊ തിരുവിതാംകൂറിലെ പ്രശസ്ത ഒരു മഠത്തില് ധാരാളം കയ്യെഴുത്ത് പ്രതികൾ ഉണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അവിടുത്തെ കാര്യസ്ഥന്റെ സഹായത്തോടെ അവരുടെ ഗ്രന്ഥപുരയിൽ കയറി ആവശ്യമുള്ള വിവരങ്ങൾ അദ്ദേഹം കുറിച്ചെടുത്തു. അതുവരെ രഹസ്യമാക്കി വെച്ചിരുന്ന ക്ഷേത്രത്തിലെ പൂജാവിധികളും പ്രതിഷ്ഠാവിധികളും തന്ത്രവിജ്ഞാനവും ഒക്കെ ചട്ടമ്പി സ്വാമികൾ മനസ്സിലാക്കി. അപ്പൊ അന്ന് തന്ത്ര സമുച്ചയങ്ങളെ ഹൃദയമാക്കിയ ചട്ടമ്പിക്ക് വിദ്യാധിരാജൻ എന്നൊരു പേര് ലഭിച്ചു. പിന്നെ അദ്ദേഹത്തിന് ഇഷ്ട വിഷയങ്ങളാണ് നാടോടിപ്പാട്ടുകൾ, ഐതിഹ്യങ്ങൾ എന്നിവയൊക്കെ. അദ്ദേഹം ജ്യോത്സ്യത്തിലും മന്ത്രവാദത്തിലും ഒക്കെ ഉപരിപഠനം നടത്തി. മരുത്വമലയിൽ വെച്ചാണ് അദ്ദേഹം കായകൽപ സേവ ആരംഭിച്ചത്. അപ്പൊ അപൂർവമായ സസ്യങ്ങൾ കണ്ടാൽ അത് പറിച്ച്, അതിന്റെ ഇലകൾ പറിച്ച് ചവയ്ക്കുന്നതിന് ശീലമായിരുന്നു. അതുകൊണ്ട് തന്നെ ചിലർ അദ്ദേഹത്തെ ആട് കുഞ്ഞൻപിള്ള എന്ന് വിളിക്കുമായിരുന്നു. അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവ് നേടണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. അതിനുവേണ്ടിയാണ് അദ്ദേഹം ജീവിച്ചത്. ഇതാണ് മൂന്നാമത്തെ ഭാഗത്ത് വരുന്നത്. നാലാമത്തെ ചാപ്റ്ററിൽ ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള സൗഹൃദത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ വാമനപുരത്ത് താമസിക്കുമ്പോഴാണ് ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ കാണുന്നത്. ഒരു ബ്രഹ്മചാരിയെ പോലെ കഴിയുകയായിരുന്നു ആ സമയത്ത് ശ്രീനാരായണ ഗുരു. ആ സമയത്ത് ഇദ്ദേഹത്തിന് യോഗവും യോഗശാസ്ത്രവും വേദാന്തവും പഠിക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ നാരായണ ഗുരു ചട്ടമ്പി സ്വാമികളെയാണ് അതിന് തന്റെ ഗുരുവായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ ചട്ടമ്പി സ്വാമികളുടെ ഈ അറിവ് ഗുരുവിനെ അതിശയിപ്പിച്ചു. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിൽ എത്തേണ്ട മാർഗങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് ചട്ടമ്പി സ്വാമികൾ ഗുരുവിന് ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ ഇവർ രണ്ടുപേരും തെക്കൻ തിരുവിതാംകൂറിലേക്ക് ഒരു യാത്ര നടത്തി. പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിലാണ് ഈശ്വരൻ കുടിയിരിക്കുന്നത് ഇവർ രണ്ടുപേരും വിശ്വസിച്ചു. അങ്ങനെ അരുവികളിൽ നിന്ന് വെള്ളം കുടിച്ചും കാട്ടിൽ നിന്ന് കായകനികളും ഭക്ഷിച്ചാണ് ഇവർ രണ്ടുപേരും യാത്ര ചെയ്തത്. അപ്പൊ കുറെ കാലം ഇവർ രണ്ടുപേരും മനുഷ്യരുമായി യാതൊരു സഹവാസവും ഇല്ലാതെ കഴിഞ്ഞു. എന്നിട്ട് അരുവി പുറത്തെത്തി. അത് പ്രകൃതി ലാവണ്യം ഏറ്റവും കൂടുതലുള്ള ഒരു സ്ഥലമാണെന്ന് കണ്ടെത്തി. ആ സ്ഥലം ചട്ടമ്പി സ്വാമി നാരായണ ഗുരു തന്റെ പ്രവർത്തന മണ്ഡലമാക്കി തിരഞ്ഞെടുത്തു. ഏറെ കാലം അവിടെ അദ്ദേഹം ധ്യാന നിരതനായി കഴിഞ്ഞു. ചട്ടമ്പി സ്വാമികൾ അപ്പോഴും യാത്ര തുടർന്നുകൊണ്ടിരുന്നു. നാരായണ ഗുരുവിന്റെ സഹപാഠികളുമായി ചട്ടമ്പി സ്വാമിയും കൂട്ട് സ്ഥാപിച്ചു. ആധ്യാത്മിക കേന്ദ്രമായിട്ട് ഇവരുടെ കൂട്ടുകെട്ട് മാറി. അങ്ങനെ ഈഴവ സുഹൃത്തുക്കൾക്കൊപ്പം ആണ് അദ്ദേഹത്തിന്റെ ആ ഒരു സമയത്തെ ജീവിതം. അങ്ങനെ കേരളത്തിൽ ജാതിപരമായ വേർതിരിവുകൾ ഇല്ല എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു ഗുരുവായിട്ടും കൂടെ അദ്ദേഹം അപ്പോൾ മാറുകയാണ് ചെയ്തത്. ഇനി നാലാമത്തെ അധ്യായത്തിലേക്ക് പോകാം. ഇവിടെ ബ്രാഹ്മണ്യം സിദ്ധിക്കുന്നത് ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ടാണ് എന്നൊരു അനുഭവമാണ്, എന്നൊരു
പോയിന്റ് ആണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രശസ്തി ഇതിനകം നാടാകെ വ്യാപിച്ചു കഴിഞ്ഞു. സകല ചരാചരങ്ങളിലുള്ളത് ഈശ്വരന്റെ അംശമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഒരിക്കൽ അദ്ദേഹത്തിന്റെ അഴിമതിക്കാരൻ അഹങ്കാരിയുമായ ഒരു ഉദ്യോഗസ്ഥൻ തന്റെ വീട്ടിലേക്ക് ആഹാരത്തിനായി ക്ഷണിച്ചു. എന്നിട്ട് തന്റെ കുറച്ച് ശിഷ്യന്മാർക്കൂടെ ആഹാരം വേണമെന്ന് ചട്ടമ്പി സ്വാമികൾ പറഞ്ഞിരുന്നു. അതനുസരിച്ച് അവിടെ ആഹാരം വിളമ്പി. അപ്പൊ ശിഷ്യന്മാര് ഉടനെ എത്തും എന്ന് പറഞ്ഞ് ഗുരു അവിടെ എത്തിയിട്ട് അവർക്കുള്ളത് വിളമ്പി വെക്കാൻ പറഞ്ഞു. അപ്പൊ വിളമ്പി ഇലയിട്ട് വിളമ്പി കഴിഞ്ഞപ്പോൾ അലഞ്ഞു തിരിഞ്ഞ് നടന്ന കുറെ നായ്ക്കൾ വന്ന് ഈ ഇലയുടെ മുന്നിലിരുന്ന് ആഹാരം കഴിച്ചു. അപ്പൊ സ്വാമികൾ പറഞ്ഞത് ഈ പട്ടികൾ പൂർവ്വജന്മത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥരായിരുന്നു. അവര് സ്വഭാവം മോശമായതുകൊണ്ട് ഈ ജന്മത്തിൽ പട്ടികളായി ജനിച്ചു എന്നാണ്. ഇത് ആ ഒരു ഉദ്യോഗസ്ഥന് അക്രമം സ്വഭാവം അഹങ്കാരി അഴിമതിക്കാരനുമായ ഉദ്യോഗസ്ഥന് ഒരു പാഠമായിരുന്നു. ഇനി അദ്ദേഹത്തിന്റെ യോഗവിദ്യയെ കുറിച്ച് പ്രാണായാമത്തെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം മീനച്ചിലാറിലൊക്കെ ഇരിക്കുമ്പോൾ ആ വെള്ളത്തിൽ ഇരുന്നു കൊണ്ട് വെള്ളം കുടലിലേക്ക് വലിച്ചു കയറ്റുന്ന ഒരു വിദ്യ ചെയ്യുമായിരുന്നു. അരമണിക്കൂറിന് ശേഷം കുടല് ശുദ്ധീകരിച്ചിട്ട് ആ വെള്ളം തിരിച്ച് വിസർജിക്കുന്ന രീതിയാണ്. പിന്നെ അദ്ദേഹം ക്ഷേത്ര ഉത്സവത്തിന് മേളത്തിനെത്തിയ മുണ്ടൻവള്ളി മാരാർക്കൊപ്പം ഉരുട്ട് ചെണ്ടയില് മിടുക്ക് കാട്ടി. എവിടെന്നാണ് ചെണ്ട പഠിച്ചതെന്ന് മാരാര് ചോദിച്ചപ്പോൾ ചെണ്ട പഠിച്ചിട്ടില്ല, ഗുരുവിന്റെ കടാക്ഷം കൊണ്ടാണ് താനിങ്ങനെ ഇത് വായിക്കുന്നത് എന്നാണ് നാരായണ ഗുരു മറുപടി ചട്ടമ്പി സ്വാമികൾ മറുപടി നൽകിയത്. ഈ സമയത്താണ് അമ്മയ്ക്ക് അസുഖം കൂടിയത്. അപ്പൊ അദ്ദേഹം അമ്മയുടെ അടുക്കൽ ചെന്ന് അദ്ദേഹം അമ്മയ്ക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്തു. അമ്മയുടെ മരണാനന്തര ക്രിയകൾ അനുഷ്ഠിച്ചതിന് ശേഷം അദ്ദേഹം പിന്നീട് വീട്ടിലേക്ക് പോയിട്ടില്ല. ഇനി നമ്മൾ ആറാമത്തെ ചാപ്റ്ററിലേക്ക് പോവുകയാണ്. ആറാമത്തെ ചാപ്റ്ററിലെ പരിവ്രാജകനായ സ്വാമികളെ കുറിച്ച് പറയുന്ന സന്യാസിയായി നടക്കുന്ന ചട്ടമ്പി സ്വാമികൾ അദ്ദേഹത്തിന്റെ ദേശ യാത്രകളെ കുറിച്ച് ഇതിനകത്ത് പറയുകയാണ്. നീലകണ്ഠ തീർത്ഥപാദ സ്വാമികളെ കണ്ടുപിട്ടുന്നത് ആറാമത്തെ ചാപ്റ്ററിലാണ്. മൂവാറ്റുപുഴയിൽ താമസിച്ചിരുന്ന സമയത്താണ് അദ്ദേഹത്തെ കാണുന്നത്. വിഷവൈദ്യത്തെ കുറിച്ചുള്ള ചില കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് നീലകണ്ഠ തീർത്ഥപാദ സ്വാമികളുടെ അടുത്ത് എത്തിയത്. തീർത്ഥപാദരുടെ വിനയം അറിവ് ഇതൊക്കെ ഇദ്ദേഹത്തെ ആകർഷിച്ചു. അപ്പോൾ തീർത്ഥപാദക്ക് ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യനായ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പൊ സ്വാമികൾ എന്താണ് പറഞ്ഞത്, വിഷ ചികിത്സയിൽ അറിവുണ്ടായിട്ട് കാര്യമില്ല, അവനവന്റെ ഉള്ളിലുള്ള വിഷത്തെ എടുത്തു കളയുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അതോടെ ആ യുവാവ് പുരാണ പാരായണത്തിൽ മുഴുകി വേദാന്തത്തിലെ ഭാഗങ്ങൾ ശിഷ്യനെ ഹൃദയസ്ഥമാക്കിയതിൽ ഗുരുവിന് വലിയ സന്തോഷം തോന്നി. എറണാകുളത്ത് വെച്ചാണ് സ്വാമി വിവേകാനന്ദനുമായിട്ട് അദ്ദേഹം കൂടിക്കാണുന്നത്. അപ്പൊ പ്രഥമ ദർശനത്തിൽ തന്നെ വിവേകാനന്ദ സ്വാമിയുടെ ചൈതന്യം തിരിച്ചറിയാൻ ആർക്ക് കഴിഞ്ഞു, നമ്മുടെ ശ്രീനാരായണ ഗുരുവിന് കഴിഞ്ഞു. അപ്പൊ അവര് തമ്മിൽ സംസ്കൃതത്തിലാണ് സംസാരിച്ചത്. ചിന്മുദ്രയുടെ പ്രവർത്തനമൊക്കെ ചട്ടമ്പി സ്വാമികൾ വിശദീകരിച്ചത് വിവേകാനന്ദനെ അത്ഭുതപ്പെടുത്തി. അപ്പൊ പിന്നീട് വിവേകാനന്ദൻ ഒരു പ്രസംഗത്തിൽ താൻ മലബാറിൽ മഹാനായ ഒരു മനുഷ്യനെ കണ്ടെത്തിയെന്ന് പറയുകയുണ്ടായി. അപ്പൊ ഒരു സ്ഥലത്തും കൂടുതൽ കാലം താമസിക്കുന്ന സ്വഭാവം ചട്ടമ്പി സ്വാമികൾക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ അദ്ദേഹത്തിന് ക്രൂര ജന്തുക്കളോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ ചങ്ങല പൊട്ടിച്ച് ആളുകളെ കടിച്ചു നടന്ന ഒരു നായ് പോലും ശാന്തനാവുന്ന സംഭവം, അങ്ങനെയുള്ള കുറെ സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സ്വാമി ഏറെ സ്നേഹിച്ചിരുന്ന ചെറായി അച്യുതൻ വൈദ്യരെ കുറിച്ച് പറയുന്നു. വൈദ്യർക്ക് ആഹാരമുണ്ടാക്കി സ്വാമിക്ക് വിളമ്പാൻ വളരെ ഇഷ്ടമായിരുന്നു. വൈദ്യരും സ്വാമികളും തമ്മിലുള്ള ബന്ധം വളരെ ദൃഢമായിരുന്നു. പിന്നെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന കുറച്ച് ആളുകളുണ്ട്, അവരുടെ പേരുകൾ ഇതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ഏഴാമത്തെ ചാപ്റ്ററില് ചട്ടമ്പി സ്വാമികളെ സാധാരണക്കാരനായ സന്യാസി എന്ന് പറയാനുള്ള കാരണം, അല്ലെങ്കിൽ സന്യാസി ജീവിതത്തിൽ തന്നെ വിനയത്തിന് പ്രാധാന്യം നൽകിയ സന്യാസി ആയിരുന്നു ഇദ്ദേഹം എന്ന് പറയാനുള്ള കാരണം എന്താണെന്നാണ് ഏഴാമത്തെ ചാപ്റ്ററിൽ പറയുന്നത്. അപ്പൊ സാധാരണക്കാരനായിരുന്നു ചട്ടമ്പി സ്വാമികൾ. ഇവിടെ അദ്ദേഹത്തിന്റെ രൂപം പറയുന്നുണ്ട്. ഭസ്മം തേച്ച വിശാലമായ നെറ്റിത്തടം, കാരുണ്യം നിറഞ്ഞ കണ്ണുകൾ, സൗമ്യമായ മുഖം, കരുന്നുകളിൽ പുരിക കൊടികളിൽ ശൗര്യം, ഇരുവശത്തേക്കും പിന്നോട്ട് നീണ്ടു കിടക്കുന്ന തലമുടി, വെളുത്ത തലമുടി, നെഞ്ചു മൂടുമിതം കിടക്കുന്ന നരച്ച താടി, വിശാലമായ നെഞ്ചും ഒത്ത ശരീരം, കൈവിരലിൽ ഇരുമ്പ് കൊണ്ടുള്ള ഒരു മോതിര, ഇതൊക്കെയാണ് സ്വാമികളുടെ രൂപം. അപ്പൊ ലോകമേ തറവാട് എന്നൊരു സമീപനമാണ് അദ്ദേഹം പുലർത്തിയിരുന്നത്. ലളിത ജീവിതമായിരുന്നു, സകല ജീവജാലങ്ങളും തന്റെ കൂടപ്പുറപ്പാണെന്ന് ചിന്തിച്ചിരുന്നു. പിന്നെ അദ്ദേഹം മത്സ്യത്തോടും മാംസത്തോടും മദ്യപാനത്തോടും ഒക്കെ അദ്ദേഹത്തിന് വെറുപ്പായിരുന്നു. അദ്ദേഹം മദ്യപാന ശീലത്തിനെതിരായി അല്ലെങ്കിൽ സമൂഹത്തിന് ദോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിട്ടാണ് അതിനെ കണ്ടത്. ഭയങ്കരമായി ആഹാരം ലഭിക്കുമ്പോൾ സന്തോഷമോ കിട്ടാതിരിക്കുമ്പോൾ സങ്കടമോ ഉണ്ടായിരുന്നില്ല. അപ്പൊ അമ്മ വീട്ടിൽ വെച്ച് ശങ്കരൻ തമ്പി കൊടുത്ത വിരുന്ന് അദ്ദേഹം നിരസിച്ചു. ദിവാൻ രാജഗോപാലാചാര്യ അദ്ദേഹത്തിന്റെ വീട്ടിൽ വിരുന്ന് നൽകിയപ്പോൾ അത് നിരസിച്ചു. ഇതൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. അപ്പൊ ബാല്യത്തിൽ ഒരുപാട് കാലം ആഹാരം കഴിക്കാൻ ജീവിച്ചതുകൊണ്ട് എത്ര കാലം വേണമെങ്കിലും തനിക്ക് ഇനിയും അങ്ങനെ ജീവിക്കാൻ കഴിയുമെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. എവിടെ ഇരുന്നാലും എവിടെ ആഹാരം കഴിച്ചാലും ഉറുമ്പ്, പട്ടി, പൂച്ച ഇതിനൊക്കെ ആഹാരം കൊടുക്കാൻ അദ്ദേഹം കഴിച്ചിരുന്നില്ല. അപ്പൊ ഒരു പുളിങ്കറി മാത്രം മതി അദ്ദേഹത്തിന്.
വയറ് നിറയെ ഊണ് കഴിക്കുക, അതുപോലെ കുളിക്കാനും വിശ്രമിക്കാനും ഒക്കെ ഉള്ള സ്ഥലവും വളരെ ലാളിത്യം, ശുദ്ധവായു ഒക്കെ കിട്ടിയാൽ മതി, തുറന്ന സ്ഥലത്ത് കിടക്കാനായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടം. പിന്നെ ചട്ടമ്പി സ്വാമിയെ കണ്ടാൽ ചിലപ്പോ സാധാരണ ഒരു ഗ്രാമീണൻ എന്നേ തോന്നും, കാരണം കാഷായ വസ്ത്രം അദ്ദേഹം ധരിക്കാറില്ല. സാധാരണക്കാരുമായിട്ടുള്ള ഇടപെടലുകളും സംസാരവും കണ്ടാൽ തനി ഗ്രാമീണനാണെന്ന് തോന്നും. ചില സമയത്ത് അദ്ദേഹം തമാശകൾ പറഞ്ഞ ആളുകളെ ചിരിപ്പിക്കുകയും ചെയ്യും. പിന്നെ ജാതി നോക്കാതെ എവിടെയും ചെന്ന് കയറാൻ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നു. ആരോടും അദ്ദേഹം ജാതി ചോദിച്ചിരുന്നില്ല. ഒരിക്കൽ അദ്ദേഹം പെരുന്നെല്ലിയിൽ ഒരു വീട്ടിൽ ചെന്നപ്പോൾ നെല്ല് കുത്തിക്കൊണ്ടിരുന്ന സ്ത്രീകളിൽ നിന്ന് ഉലക്ക വാങ്ങി നെല്ല് കുത്തിയതായിട്ട് പറയുന്നു. പിന്നെ ഇദ്ദേഹത്തിന് കുട്ടികളെ കാണുമ്പോൾ വളരെ സന്തോഷമായിരുന്നു. കുട്ടികളോടൊപ്പം കളിക്കുന്ന ഒരു നിഷ്കളങ്കനായ സന്യാസിയാണ് ഇദ്ദേഹത്തിൽ നമ്മൾ കാണുന്നത്. അപ്പൊ തന്നോടൊപ്പം ഉള്ളവരെ നിന്ന് ആരും താഴ്ത്തിക്കെട്ടുന്നതോ അവഗണിക്കുന്നതോ അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നില്ല. അതീവ നിഷ്ഠയോടെ ബ്രഹ്മചര്യം സ്വീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ശരീരത്തിന് ഒരു കരുത്തും മാനസികമായ ജീവിത ശുദ്ധിയും ഉണ്ടായിരുന്നു. ഇനി നമുക്ക് എട്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോവാം. അവിടെയാണ് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഗുരു ഒരു ആശ്രമം സ്ഥാപിച്ച് അങ്ങനെ ധർമ്മ പ്രചരണം എന്ന് നടത്തിയില്ല. ഒരേ ശൈലിയിലുള്ള ജീവിതം നയിച്ചിരുന്ന രണ്ടു പേരാണ് ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും. അപ്പോൾ ശ്രീനാരായണ ഗുരു അരുവി പുറത്ത് തന്റെ ധർമ്മ ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘ SNDP കെട്ടിപ്പടുത്തപ്പോൾ കേരളത്തിലെ ജനസമൂഹം മുഴുവൻ നാരായണ ഗുരുവിന്റെ പിന്നിൽ അണിനിരന്നു. ഇനി അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു സന്യാസിയാണ് നീലകണ്ഠ തീർത്ഥപാദർ. അഗാധമായ പാണ്ഡിത്യം, വേദാന്ത വിജ്ഞാനം ഒക്കെ ഉള്ള ഒരു സന്യാസിയായിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹം നായർ സമുദായത്തെ ഉദ്ധരിക്കാൻ വേണ്ടി ചെയ്ത സേവനങ്ങൾ ആ സമുദായത്തിന് ഒരു നവോന്മേഷം നൽകി. അപ്പോ ഈ ശിഷ്യൻ സമാധിയായത് ചട്ടമ്പി സ്വാമികളെ വേദനിപ്പിച്ചു. ഇനി തീർത്ഥപാദ പരമഹംസർ എന്ന മറ്റൊരു മഹാനുണ്ടായിരുന്നു. അദ്ദേഹം വാഴൂരിൽ ആശ്രമം സ്ഥാപിച്ച് പരിശ്രമങ്ങളൊക്കെ പുഷ്ടിപ്പെടുത്തി. ഇനി പത്മനാഭ പണിക്കർ എന്ന മറ്റൊരു ശിഷ്യൻ ചട്ടമ്പി സ്വാമികൾക്കുണ്ടായിരുന്നു. അദ്ദേഹം ചട്ടമ്പി സ്വാമികളെ നിഴൽ പോലെ അനുഗമിച്ചിരുന്ന ആളാണ്. ഇനി റവന്യൂ വകുപ്പിൽ ഉദ്യോഗസ്ഥനായിരുന്ന പുത്തിൻ കുരിശ് മഠാധിപതി രാമാനന്ദ സ്വാമികളും ചട്ടമ്പി സ്വാമികളുടെ പ്രിയ ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. ഇനി മറ്റു പല പേരുകളും ആ ചാപ്റ്ററിനകത്ത് പറയുന്നുണ്ട്. ഇനി ഒൻപതാമത്തെ ചാപ്റ്ററിലാണ് വിജ്ഞാനദാഹിയായ വിപ്ലവകാരിയാണ് ചട്ടമ്പി സ്വാമികൾ എന്ന് പറയുന്നത്. ആ വേദാന്തം വ്യാകരണം ഒക്കെ അറിയാവുന്ന ബ്രാഹ്മണർക്ക് മാത്രം വേദാന്തവും വ്യാകരണം അറിയാമായിരുന്ന സമയത്ത് അതിലേക്ക് കടന്നു ചെന്ന് ആ അറിവുകളെല്ലാം സ്വന്തമാക്കിയ ആളാണ് ചട്ടമ്പി സ്വാമികൾ. ഒരിക്കൽ ഏതെങ്കിലും ഒരു സംഗതി കേട്ടാൽ അത് അദ്ദേഹത്തിന് മനഃപ്പാഠമായിട്ട് മാറും. പിന്നീട് അത് ഓർമ്മയിൽ നിന്നെടുത്താണ് ചൊല്ലുന്നത്. സംശയങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്ന അദ്ദേഹത്തിന്റെ രീതി വളരെ രസകരമായിരുന്നു. അപ്പൊ മുൻജന്മത്തെ കുറിച്ചുള്ള ചില ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഉത്തരം പറഞ്ഞത് വിശ്വസിക്കുന്നവർക്ക് അത് വിശ്വസിക്കാം. ഗർഭചിത്രം നടത്തിയാൽ ദോഷമൊന്നുമില്ലെങ്കിൽ മുട്ട തിന്നാലും ദോഷമൊന്നുമില്ല, ദേഷ്യം ഒന്നുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ ഇലക്കണ ശാസ്ത്രവും പാണനീയ സൂത്രങ്ങളും ഒക്കെ അദ്ദേഹം അതിന്റെ വ്യാഖ്യാനങ്ങൾ നടത്തിയിട്ടുണ്ട്. തർക്കശാസ്ത്രവുമായി ബന്ധപ്പെട്ട നിരവധി ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആട് കടിച്ച് നോക്കാത്ത ഒരു ഇലയും ഇല്ല എന്ന് പറയുന്നത് പോലെ സ്വാമികൾ കൈവയ്ക്കാത്ത ഒരു മേഖലയും ഇല്ല. ജ്യോതിഷ്യം, വൈദ്യം, മന്ത്രവാദം ഇവയിലേക്ക് അദ്ദേഹത്തിന് പാണ്ഡിത്യം ഉണ്ടായിരുന്നു. ചിത്രരചനയിലെ അഭിനയത്തിലെ സ്വാമികൾ താല്പര്യം കാണിച്ചു. അതുപോലെ കഥകളി പദങ്ങൾ മനോഹരമായി അദ്ദേഹം പാടുമായിരുന്നു. പിന്നെ സാഹിത്യകാരൻ എന്ന നിലയിൽ ലേഖനങ്ങൾ, നിരൂപണങ്ങൾ, കത്തുകൾ എന്നിവയൊക്കെ അദ്ദേഹം രചിച്ചു. പിന്നെ അദ്ദേഹം നാടോടിപ്പാട്ടുകളും ചരിത്രകഥകളും ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കുകയും മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഷയുടെ ഒരു ശേഷിയുടെ ഉദാഹരണങ്ങളാണ് പ്രാചീന മലയാളവും ആദി ഭാഷയും എന്നൊക്കെ ഉള്ള പുസ്തകങ്ങൾ. ദേശനാമങ്ങളെ കുറിച്ച് സ്വാമികൾ പഠനം നടത്തിയിട്ടുണ്ട്. സ്ഥലനാമങ്ങളുടെ ഉത്ഭവം മൂന്ന് വിധത്തിൽ സംഭവിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ പാണ്ഡിത്യത്തിന്റെ മേഖല വെച്ച് നോക്കുകയാണെങ്കിൽ വിജ്ഞാനദാഹിയായ ഒരു വിപ്ലവകാരിയായിരുന്നു അദ്ദേഹം എന്ന് പറയും. അപ്പൊ 9 ചാപ്റ്ററിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമ്മളിവിടെ പറഞ്ഞു. ഇനി ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ചില ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാലം എങ്ങനെയുള്ളതായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഇതില് 3 ചോദ്യങ്ങളാണ് വരുന്നത്. 2 ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം എഴുതിയാൽ മതി. ഒരു സർവകല വല്ലഭനായിരുന്നു ചട്ടമ്പി സ്വാമികൾ എന്ന് തെളിയിക്കുന്ന ഉദാഹരണങ്ങൾ ഏതെല്ലാം എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അതുപോലെ കുഞ്ഞൻപിള്ള ഹജൂർ കച്ചേരിയിലെ ജോലി ഉപേക്ഷിക്കാൻ കാരണം എന്ത് എന്നുള്ള ഒരു ചോദ്യം വരുന്നു. അപ്പൊ ഇതിൽ ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാലം എങ്ങനെയുള്ളതായിരുന്നു എന്നുള്ളത് 1 ചാപ്റ്ററിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ ആൻസർ നോക്കുക. സർവകല വല്ലഭനായിരുന്നു ചട്ടമ്പി സ്വാമികൾ എന്ന് തെളിയിക്കുന്ന ഉദാഹരണങ്ങൾ ഏതെല്ലാം എന്ന് തന്നെ 4-5 ചാപ്റ്ററുകൾ അതിന്റെ ഉത്തരം വരുന്നുണ്ട്. കുഞ്ഞൻപിള്ള ഹജൂർ കച്ചേരിയിലെ ജോലി ഉപേക്ഷിക്കാൻ കാരണം എന്ത് എന്നൊരു ചോദ്യമുണ്ട്.
അതിന്റെ ഉത്തരം രണ്ടാമത്തെ ചാപ്റ്ററിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ മറ്റൊരു ചോദ്യം, ചട്ടമ്പി സ്വാമികൾ എങ്ങനെയാണ് സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയത്? അത് ചാപ്റ്റർ നമ്പർ 6 അതിന്റെ ആൻസർ വരുന്നുണ്ട്. വിവേകാനന്ദനോട് എന്തിനെ പറ്റിയാണ് സ്വാമികൾ വിവരിച്ചത് എന്നൊരു ചോദ്യമുണ്ട്. അത് ചിന്മുദ്രയുടെ പ്രവർത്തനമൊക്കെ വിവരിച്ചു. സ്വാമികൾ എന്ത് പറഞ്ഞാണ് വിവേകാനന്ദൻ പ്രശംസിച്ചത്? ഞാൻ മലബാറിൽ മഹാനായ ഒരു മനുഷ്യനെ കണ്ടുവന്നു. അപ്പോ ഇത് 6 ചാപ്റ്ററിൽ വരുന്ന ചോദ്യമാണ്. വിജ്ഞാനദാഹിയായ വിപ്ലവകാരി എന്ന് ചട്ടമ്പി സ്വാമി വിശേഷിപ്പിക്കുന്ന എന്തുകൊണ്ടെന്നൊരു ചോദ്യമുണ്ട്. അതിന്റെ ഉത്തരം 9 ചാപ്റ്ററിലാണ് വരുന്നത്. കാരണം അദ്ദേഹം വിജ്ഞാനം, അദ്ദേഹം എങ്ങനെ എന്തൊക്കെ വിജ്ഞാനങ്ങളാണ് ആർജിച്ചത് എന്ന് 9 ചാപ്റ്ററിൽ പറയുന്നു. ഇതേ ചാപ്റ്ററിൽ തന്നെയുള്ള മറ്റൊരു ചോദ്യമാണ് ദേശനാമങ്ങളെ കുറിച്ചുള്ള ചട്ടമ്പി സ്വാമി നടത്തിയ പഠനങ്ങൾ എന്തൊക്കെയാണ് എന്നൊരു ചോദ്യം. അപ്പൊ ഇത് 9 ചാപ്റ്ററിൽ വരുന്നതാണ്. അപ്പൊ ഈ ഒരു ചട്ടമ്പി സ്വാമികൾ എന്ന പുസ്തകത്തിന്റെ 1 മുതൽ 9 വരെയുള്ള ചാപ്റ്റേഴ്സ് ഞാൻ പഠിപ്പിച്ചിട്ടിട്ടുണ്ട്. നേരത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ പരീക്ഷ ബേസ് ചെയ്തിട്ടുള്ള ഒരു 1-2 റിവിഷൻ വീഡിയോസും എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനപ്പെടും. പാഠഭാഗം നന്നായിട്ട് വായിക്കുക. ഇതിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ഒരു ചാപ്റ്ററും മിസ് ചെയ്യരുത്. പെട്ടെന്ന് നമുക്ക് ആൻസർ മാർക്ക് ലഭിക്കാൻ വളരെ സഹായിക്കുന്ന ഒരു പുസ്തകമാണ്. മറ്റുള്ള പാഠഭാഗങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഇതിനും കൂടുതൽ പ്രാധാന്യം നൽകുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ, ഷീബ ടീച്ചർ.